ഹാലേലൂയ. കർത്താവിൽ എന്റെ സഹോദരി സഹോദരങ്ങളെ, മഹത്വത്തിൻ സാന്നിധ്യം. ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. 51 സങ്കീർത്തനം 11 തിരുവചനം. സങ്കീർത്തകനായ ദാവീദിന്റെ ഹൃദയ തകർച്ചയോടുകൂടിയ ഏറ്റുപറച്ചിലാണ്. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ. എത്ര മനോഹരമായ പ്രാർത്ഥനയാണ്. കർത്താവേ, അവിടുത്തെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ. ദാവീദ് ഇസ്രായേൽ മുഴുവന്റെ രാജാവായിരുന്നു. ദാവീദ് പ്രാർത്ഥിച്ചത്, എന്റെ രാജസ്ഥാനം നഷ്ടപ്പെട്ടു പോകരുത്, എന്റെ ആൾബലം കുറഞ്ഞു പോകരുത്, എന്റെ സമ്പത്തും പദവിയും അധികാരവും അങ്ങ് എടുത്തു കളയരുത് എന്നല്ല. അതെല്ലാം എനിക്ക് നഷ്ടപ്പെട്ടാലും അവിടുത്തെ പരിശുദ്ധാത്മാവിനെ എടുത്തു കളയരുതേ. വലിയ നിലവിളിയോടെ ദാവീദ് കർത്താവിനോട് ഏറ്റു പറയുകയാണ്. എന്റെ സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവ് നഷ്ടപ്പെട്ടു പോയ ഒരു ജീവിതത്തിന്റെ ദുരന്തം തന്റെ കണ്ണുകൊണ്ട് കണ്ടവനാണ് സങ്കീർത്തകനായ ദാവീദ്. ആ ദുരന്തം തനിക്കും സംഭവിക്കാതിരിക്കാൻ അദ്ദേഹം കണ്ണുനീരോട് ഏറ്റുപറയാണ്, കർത്താവേ, അങ്ങയുടെ ആത്മാവിനെ എടുത്തു കളയരുതേ. നമുക്കും ഈ പ്രാർത്ഥനയോട് ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് പ്രവേശിക്കാം. പെന്തക്കോസ്ത കഴിഞ്ഞു. ഈ ഒരു കാലഘട്ടം എന്റെ സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവ് തന്നെ ആശ്രയിക്കുന്നവരിലേക്കും തന്നെ സ്നേഹിക്കുന്നവരിലേക്കും തന്റെ അഭിഷേകത്തെ പകരുന്ന കൃപയുടെ സമയമാണ്. ഒരു ഭാഗത്ത് പിശാച് പ്രബലപ്പെട്ട് പാപം മ്ലേച്ഛതയാൽ ഈ ലോകം മുഴുവനെയും മലിനപ്പെടുത്തുമ്പോൾ, മറുഭാഗത്ത് തന്നെ സ്നേഹിക്കുന്ന തന്നോട് വിശ്വസ്തം പുലർത്തുന്ന വ്യക്തികളിലൂടെ സഭയിലും ലോകത്തിലും വലിയ കാര്യങ്ങൾ ആത്മാവ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അഭിഷേകത്തിന്റെ നാളുകളാണിത്. ഒരു വലിയൊരു തരംഗം ലോകം മുഴുവൻ വീശി അടിക്കുകയാണ്. നമുക്ക് എത്ര പേർക്ക് അത് കാണാൻ പറ്റുന്നുണ്ട്? എത്ര പേർക്ക് ഈ ആത്മാവിന്റെ പ്രവർത്തനത്തെ അനുഭവിക്കാൻ പറ്റുന്നുണ്ട്? സഹോദരങ്ങളെ, ഈ ഒരു ദാഹത്തോടെ നമ്മൾ പ്രാർത്ഥിക്കുക. ഈ ഒരു അഭിഷേകം എനിക്ക് തരണമേ, എന്റെ കുടുംബത്തിലേക്ക് പകരണമേ, എന്റെ തലമുറയിലേക്ക് പകരണമേ, എന്റെ സഭയിലേക്ക് പകരണമേ. ഉണർവിന്റെ തീ, കൃപയുടെ തീ, വചന തീ, പ്രവചനത്തിന്റെ തീ ആത്മാവേണ്ടി കത്തിക്കണമേ. പ്രാർത്ഥിക്കുകയാണ്. സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. എല്ലാ ഭാരങ്ങളും നമ്മുടെ ഹൃദയത്തിന്റെ അസ്വസ്ഥതകൾ ദുഃഖങ്ങൾ എല്ലാം എടുത്തു കളയും. വലുതുകരം സ്വർഗത്തിലേക്ക് ഉയർത്തി പ്രകാരം പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ, ആത്മാവേ വരണമേ, കാലഘട്ടത്തിന്റെ അഭിഷേകത്താ ഞങ്ങൾ ഉണർത്തണമേ, കാലോചിതമായ ശുശ്രൂഷകൾക്കായി ഞങ്ങളെ പ്രചോദിപ്പിക്കണമേ, ഞങ്ങൾ അഭിഷേചിക്കണമേ, ആത്മാവേ വരണമേ, രാജ്യങ്ങൾക്കായി, ഭൂഖണ്ഡങ്ങൾക്കായി, ജനപദങ്ങൾക്കായി, ദേശങ്ങൾക്കായി, തലമുറകൾക്കായി, കുടുംബങ്ങൾക്കായി, ഈ കാലഘട്ടത്തിനായി ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ, ആത്മാവേ അഭിഷേകം ചെയ്യണമേ. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. കരങ്ങളെ ആജ്ഞാപനം തുറന്നു പിടിച്ച് ആത്മനിറവോടെ ഒന്നിച്ചു പാടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവേ വരണമേ. ആമേൻ, ആമേൻ. ഉണർവേൻ കാറ്റ് വീശുന്നല്ലോ, പുതു തലമുറ ഇതാ എഴുന്നേൽക്കുന്നു.
ആത്മാവിന്റെ തലമുറ അഭിഷേക തലമുറ ജനറേഷൻ ഓഫ് ദ ഹോളി സ്പിരിറ്റ് ദർശനത്തിൻ തലമുറ മഹത്വത്തിൻ തലമുറ ഒന്നിച്ചൊന്നായി നിന്നിടം യേശുവിനായി ദർശനത്തിൻ തലമുറ മഹത്വത്തിൻ തലമുറ ഒന്നിച്ചൊന്നായി നിന്നിടാം നാം യേശുവിനായി ആ തീരുമാനത്തോടെ ദേശമുണരട്ടെ സഭ വളരട്ടെ ലോകം കാണട്ടെ ദൈവ പ്രവർത്തികൾ ദേശമുണരട്ടെ സഭ വളരട്ടെ ലോകം കാണട്ടെ ദൈവ അത് വിശ്വസിച്ചുകൊണ്ട് വാണിക്കെ ആത്മാവിൽ കണ്ടുകൊണ്ട് വാണിക്കെ ഒന്നിച്ച് ആരാധിച്ച യേശുവേ ആത്മാവേ ഹോളി സ്പിരിറ്റ് ഹോളി സ്പിരിറ്റ് ഹോളി സ്പിരിറ്റ് ലോകം കാണട്ടെ ദൈവ പ്രവൃത്തികൾ ലോകം കാണട്ടെ ദൈവ പ്രവൃത്തികൾ ലോകം കാണട്ടെ ദൈവ പ്രവൃത്തികൾ ലോകം കാണട്ടെ ദൈവ പ്രവൃത്തികൾ ആമേൻ ലോകം കാണട്ടെ ദൈവ പ്രവൃത്തികൾ വിശ്വസിച്ച് വിശ്വസിച്ചുകൊണ്ട് യെസ് യെസ് പ്രവൃത്തികൾ ലോകം കാണട്ടെ ദൈവ പ്രവൃത്തികൾ ലോകം കാണട്ടെ ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി ഹൃദയം തുറന്ന് ഇടിമുറുക്ക ശക്തിയോടെ ഈ അഭിഷേക പകർച്ചയാൽ വ്യക്തികൾ കുടുംബങ്ങൾ സമൂഹങ്ങൾ ദേശങ്ങൾ സഭ മുഴുവൻ നിറയപ്പെടുവാൻ ആഗ്രഹിച്ചുകൊണ്ട് ഒന്നിച്ചു വിളിക്കുന്ന ആത്മാവേ പരിശുദ്ധാത്മാവേ വരിക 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 കം ഹോളി സ്പിരിറ്റ് കം ഹോളി സ്പിരിറ്റ് ദേശങ്ങൾക്കായി രാജ്യങ്ങൾക്കായി ജനപദങ്ങൾക്കായി തിരുസഭയ്ക്കായി വ്യക്തിപരമായി കുടുംബമായി ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ ലോഡനോയ് അനോയ് അനോയ് ഈ അഭിഷേക പകർച്ചയാൽ പതിനായിരങ്ങളെ ഉണർത്തണമേ സ്പിരിറ്റ് മൂവ് ശ്രദ്ധിക്കുന്നു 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 ഹല്ലേലൂയ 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 വരിക പരിശുദ്ധാത്മാവേ വരിക പരിശുദ്ധാത്മാവേ വരിക പരിശുദ്ധാത്മാവേ വ്യക്തി ജീവിതത്തിലേക്ക് കുടുംബങ്ങളിലേക്ക് ദേശങ്ങളിലേക്ക് രാജ്യങ്ങളിലേക്ക് തിരുസഭ മുഴുവനിലേക്കും പരിശുദ്ധാത്മാവേ വരണമേ കാലോചിതമായ ശുശ്രൂഷകൾ ചെയ്യുവാൻ കാലഘട്ടത്തിന്റെ തീയായി ഞങ്ങളിൽ കത്തണമേ സ്തുതിക്കുന്നു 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 ദേശമുണരട്ടെ സഭ വളരട്ടെ ലോകം കാണട്ടെ ദൈവ പ്രവർത്തികൾ അമേൻ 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 അഭിഷേകം ഞങ്ങൾ ഏറ്റെടുക്കുന്നു കർത്താവേ ഏറ്റെടുക്കുന്നു ലോകം കാണട്ടെ ആത്മപ്രവർത്തികൾ ആത്മാവിന്റെ പ്രവർത്തനങ്ങൾ ലോകം ദർശിക്കുമാറ് കർത്താവ് ഇടപെടണമേ ഈ തലമുറയോട് ഇടപെടണമേ ഈ തലമുറയോട് ഇടപെടണമേ സ്തുതിക്കുന്നു സ്തുതിക്കുന്നു പരിശുദ്ധ അമ്മേ വചനത്തിന്റെ അമ്മേ പുതിയ ബന്ധക്കുശന വെളുമ്പുകാരി സൗസ്യ പിതാവ് സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ ആമേൻ ആമേൻ ഹല്ലേലൂയ ഹല്ലേലൂയ നിൻ വചനം ധ്യാനിക്കുമ്പോ പ്രിയ ദൈവമക്കളെ നമ്മുടെ ജീവിതത്തെ അഭിഷേകം ചെയ്യുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥനാപൂർവമായിരിക്കാം. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് തൻ്റെ വചനത്തിൽ നിന്ന് നമുക്ക് നൽകുന്ന ആലോചന ആത്മനിറവോടെ ജീവിക്കേണ്ട കാലം ആത്മനിറവോടെ ജീവിക്കേണ്ട കാലം നമ്മളായിരിക്കുന്ന ഈ ഒരു സമയം ലോകചരിത്രത്തിലും സഭാചരിത്രത്തിലും തന്നെ വളരെ നിർണായകമായ ഒരു കാലയളവാണ്. അവസാന നാളുകളിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. നമുക്കറിയാം
നമ്മുടെ കർത്താവിൻ്റെ പീഡാസഹനവും കുരിശുമരണവും ഉത്ഥാനവും സ്വർഗാരോഹണവും അതിനുശേഷമുള്ള പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തോടു കൂടെ അവസാന നാളുകളിലേക്ക് നമ്മൾ പ്രവേശിച്ചു. എന്നാൽ നമ്മളായിരിക്കുന്ന ഈ ഒരു കാലഘട്ടം, ഈ അവസാന നാളുകളിലെ അന്തിമ ഘട്ടത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. പൗലോസിലെ സഭയോട് പറയുന്നുണ്ട്, യുഗാന്തം നമ്മിലാണല്ലോ എത്തി നിൽക്കുന്നത്. നമ്മളായിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൻ്റെ പ്രത്യേകതകൾ മനസ്സിലാക്കി പിശാച് പ്രബലപ്പെട്ടിരിക്കുന്ന ഈ സമയത്ത് അല്പകാലത്തേക്ക് സാത്താനെ അധികാരം അനുവദിക്കപ്പെട്ട ഈ നാളുകളിൽ ആത്മനിറവോടെ ജീവിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് സ്വർഗം നമ്മെ അറിയിക്കുകയാണ്. ഈ നാളുകളിലെ ദൈവമക്കൾക്ക് പരിശുദ്ധാത്മാവ് നൽകുന്ന പ്രവചന ദൂത് എന്താണ്? ഈ ഒരു കാലം, നമ്മളായിരിക്കുന്നൊരു സമയം ആത്മനിറവോടെ ജീവിക്കേണ്ട സമയമാണ്. അപ്പോസ്തല പ്രവർത്തനങ്ങൾ 2:17. ദൈവം അരുളി ചെയ്യുന്നു, അവസാന ദിവസങ്ങളിൽ എല്ലാ മനുഷ്യരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വസിക്കും. നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും. നിങ്ങളുടെ യുവജനങ്ങൾക്ക് ദർശനങ്ങൾ ഉണ്ടാകും. നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും. ഈ വചനത്തിലൂടെ കർത്താവിൻ്റെ ആത്മാവ് എന്താണ് നമ്മോട് സംസാരിക്കുന്നത്? നമ്മൾ എത്രയോ പ്രാവശ്യം വായിച്ച് ധ്യാനിച്ചിട്ടുള്ള തിരുവചനമാണിത്. അവസാന നാളുകളിൽ എല്ലാവരുടെ മേൽ ഞാൻ എൻ്റെ ആത്മാവിനെ വർഷിക്കും. ഇത് കർത്താവിൻ്റെ പ്രോമീസാണ്. നമുക്കുള്ള കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വാഗ്ദാനമാണിത്. നമ്മൾ പെന്തക്കുസ്തയ്ക്ക് വേണ്ടി ഒരുങ്ങി പ്രാർത്ഥിക്കുകയായിരുന്നു. പെന്തക്കുസ്ത തിരുനാൾ വളരെ ഒരുക്കത്തോടെ നമ്മൾ ആഘോഷിച്ചു. ആത്മാവിൻ്റെ ശക്തിയും അഭിഷേകവും നമ്മൾ സ്വന്തമാക്കി. എന്നാൽ ഈ ശക്തിയുടെ അനുഭവത്തിൽ തുറന്നുള്ള ദിനങ്ങളിൽ ജീവിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. പരിശുദ്ധ വചനം പറയുന്നു, എല്ലാവരുടെ മേൽ ഞാൻ എൻ്റെ ആത്മാവിനെ വർഷിക്കും. 2 പ്രോമിസ് എന്താണ്? നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും. നമ്മുടെ കുഞ്ഞുങ്ങൾ ദൈവത്തിന് വേണ്ടി സംസാരിക്കുന്നവരാകും. കർത്താവിനും കർത്താവിൻ്റെ വചനത്തിന് വേണ്ടി നിലകൊള്ളുകയും അത് പ്രഘോഷിക്കുകയും ചെയ്യുന്നവരാണ്. 1, നമ്മുടെ യുവജനങ്ങൾക്ക് ദർശനങ്ങൾ ഉണ്ടാകും. പ്രൊഫറ്റിക് വിഷൻ സഭയെക്കുറിച്ച്, ഈ കാലഘട്ടത്തെക്കുറിച്ച്, നമ്മുടെ കുടുംബങ്ങളെക്കുറിച്ച്, ലോകത്തിൻ്റെ അവസ്ഥയെക്കുറിച്ച്, ഇവാഞ്ചലൈസേഷനെ കുറിച്ച്, പരിശുദ്ധാത്മാവിൻ്റെ വിവിധങ്ങളായ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള പ്രവാചക ദർശനത്താൽ നമ്മുടെ യുവമക്കൾ നിറയപ്പെടുമെന്ന് കർത്താവ് വാഗ്ദാനം തരികയാണ്. നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും. ഇത് വെറും മാനുഷികമായ സ്വപ്നങ്ങളല്ല, ഇസ് എ പ്രൊഫറ്റിക് ഡ്രീംസ്, പ്രവാചക ദർശനങ്ങൾ. പുറു ജോസഫിനെ പോലെ, നമ്മുടെ ഔസേ പിതാവിനെ പോലെയുള്ള ആത്മാവ് തരുന്ന സ്വപ്നങ്ങൾ, അത് പ്രവാചക സ്വപ്നങ്ങളാണ്. ഈ തലമുറയെ വിവേചിക്കുവാനുള്ള സ്വപ്നങ്ങൾ, നമ്മുടെ തലമുറകളെക്കുറിച്ചുള്ള കർത്താവിൻ്റെ ആഗ്രഹങ്ങൾ മനസ്സ് നമുക്ക് മനസ്സിലാക്കി തരുന്ന സ്വപ്നങ്ങളാൽ നമ്മുടെ വൃദ്ധന്മാർ നിറയപ്പെടും. എത്ര മഹത്തരമായ ആത്മാവിൻ്റെ പ്രവർത്തനമാണ് സഹോദരങ്ങളെ ഈ വചനത്തിലൂടെ സ്വർഗം നമുക്ക് കാണിച്ചു തരുന്നത്. എല്ലാവരുടെ മേലും എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. അപ്പോസ്തല പ്രവർത്തനം 2:4 നാം കാണുന്നുണ്ട്, അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. എത്ര ശ്രേഷ്ഠമായൊരു അനുഭവമാണിത്. നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ അനുഭവം എന്ന് പറയുന്നത് ആത്മാവിൽ നിറഞ്ഞ് ജീവിക്കുന്നതാണ്. ആത്മനിറവോടെ ജീവിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമായൊരു അനുഭവം നമ്മുടെ വിശ്വാസ ജീവിതത്തിന് ലഭിക്കാനില്ല സഹോദരങ്ങളെ. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞുകൊണ്ടുള്ളൊരു ജീവിതം. അവരെല്ലാവരും ആത്മാവിൽ നിറഞ്ഞു. ഈ ഒരു അഭിഷേകത്തിന് വേണ്ടി നമ്മൾ ആഗ്രഹിക്കുകയും ഈ അഭിഷേക നിറവിൽ ദിനം പ്രതി ജീവിക്കുവാനുള്ള ആ ഒരു വാഞ്ചയും സമർപ്പണവും നമുക്കുണ്ടാകണം. നാം തിരുവചനത്തിലോട്ട് വന്നേ. ഈ ഒരു കാലഘട്ടത്തെ നമ്മൾ വിവേചിക്കുമ്പോൾ നമ്മൾ എവിടെ എത്തി നിൽക്കുന്നത്? ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു, നമ്മൾ വെളിപാട് 12:12 കാലഘട്ടത്തിലാണ്. മഹാനായ ലയോ 13 മാർപ്പാപ്പ കണ്ട ആ ഭയാനകമായ ദർശനത്തിൻ്റെ ക്ലൈമാക്സ്
നാളുകളിലാണ് നമ്മളായിരിക്കുന്നത്. പിശാച് പ്രബലപ്പെട്ടിരിക്കുന്ന തലമുറ, സാത്തൻ അധികാരം അനുവദിക്കപ്പെട്ട നാളുകൾ, നമ്മൾ ഇന്ന് കാണുന്ന പാപമ്ലേച്ഛതയുടെ അതിപ്രസരങ്ങളും ദൈവനിഷേധവും ദൈവദൂഷണവും പ്രകൃതി ക്ഷോഭങ്ങളും സ്നേഹരാഹിത്യവും വിനാശകരമായിട്ടുള്ള ദൈവനിന്ദകള്, കർത്താവിനേൽപ്പിക്കുന്ന നിന്ന അപമാനങ്ങള്, ഉഗ്രമായ മതപീഡനം എന്നുവേണ്ട, നമ്മൾ ഇന്ന് കാണുന്ന ഈ സംഭവവികാസങ്ങളൊന്നും അവിചാരിതങ്ങളല്ല, അതെല്ലാം കാലത്തിന്റെ പ്രത്യേകതകളാണ്. നമ്മുടെ കർത്താവ് പറഞ്ഞു, നിങ്ങളത് അറിയുന്നില്ലേ? കാലത്തിന്റെ പ്രത്യേകതകൾ എന്തുകൊണ്ട് നിങ്ങൾ അറിയുന്നില്ല? ഇന്നീ ചോദ്യം എന്നോട് നിങ്ങളോടുമാണ് ആത്മാവ് ചോദിക്കുന്നത്. എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ കാലത്തെ തിരിച്ചറിയുമ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഇന്ന് മറ്റെന്തിനേക്കാളും ഉപരി നമ്മൾ ആത്മാവിൽ നിറഞ്ഞ് ജീവിക്കേണ്ട കാലമാണിത്. പരിശുദ്ധാത്മാവിൽ നിറയപ്പെട്ട കുടുംബങ്ങൾ, പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ജീവിക്കുന്ന സമർപ്പിത സന്യസ്തർ, ആത്മാവിന്റെ തീനാവുകളായിട്ടുള്ള വന്യവൈദികർ, കർത്താവിന്റെ സഭ മുഴുവനിലും പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം കാട്ടുതീ പോലെ പടരുന്ന ഒരു ശ്രേഷ്ഠമായ അനുഭവം, ഇതിനു വേണ്ടി ആഗ്രഹിക്കുകയും അതിനായി പ്രാർത്ഥിക്കുകയും ഈ ഒരു അഭിഷേകത്തിന് വേണ്ടി വില കൊടുക്കുകയും ചെയ്യുന്നവരായി കാലഘട്ടത്തിലെ ദൈവജനം മാറ്റപ്പെടേണ്ട സമയമായി. നാം തിരുവചനത്തിലോട്ട് വരിക. അപ്പോസ്തല പ്രവർത്തനങ്ങളെ നമ്മൾ പഠിപ്പിക്കുന്നത് അത് മുഴുവൻ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങളാണ്. തന്നിൽ ആശ്രയിക്കുകയും തന്നെ സ്നേഹിക്കുകയും ചെയ്ത പാവപ്പെട്ട മനുഷ്യനിലൂടെ ആത്മാവ് എപ്രകാരം പ്രവർത്തിച്ചു, പരിശുദ്ധാത്മാവരിൽ എങ്ങനെ വെളിപ്പെട്ടു, അവരുടെ കരങ്ങളിലൂടെ ആത്മാവിന്റെ ശക്തി എപ്രകാരമാണ് പൊതുസമൂഹങ്ങളിലേക്ക് വ്യാപരിച്ചത്, ഇത് വിവരിക്കുന്ന ആത്മാവിന്റെ ചരിത്രമാണ് അപ്പോസ്തല പ്രവർത്തനങ്ങൾ. ഞാൻ പറയട്ടെ, ഇത് പരിശുദ്ധാത്മാവിന്റെ സമയമാണ്, ദ ടൈം ഓഫ് ദ ഹോളി സ്പിരിറ്റ്. വിശുദ്ധനായപ്പോൾ ആറാമൻ മാർപ്പാപ്പ പറഞ്ഞു, ഇത് പരിശുദ്ധാത്മാവിന്റെ നൂറ്റാണ്ടാണ്. നമ്മൾ പരിശുദ്ധാത്മാവിന്റെ യുഗത്തിലാണ് ജീവിക്കുന്നത്. ഇന്ന് സഭയ്ക്ക് വേണ്ടത് മറ്റെന്തിനേക്കാളും നിത്യമായ പെന്തക്കോസ്തയാണ്. എത്ര മനോഹരമായ വാക്കുകളാ വിശുദ്ധനായപ്പോൾ ആറാമൻ മാർപ്പാപ്പയുടേത്. ഇന്ന് സഭയ്ക്ക് ഏറ്റവും ആവശ്യമായിരിക്കുന്നത് തന്റെ സഭയ്ക്ക് പരിശുദ്ധാത്മാവ് നൽകുന്ന നിത്യമായ പെന്തക്കോസ്തയാണ്. ഹല്ലേലൂയ സഹോദരങ്ങളെ, ഈ പെന്തക്കോസ്തയുടെ അനുഭവത്തിൽ ജീവിക്കുന്നു പറയുന്നത് ആത്മനിറവോടെ ജീവിക്കുക എന്നതാണ്. ആത്മാവിൽ നിറഞ്ഞ് ജീവിക്കുക, ആത്മാവിൽ നിറഞ്ഞ് കർത്താവിനെ ആരാധിക്കുന്നു, ആത്മാവിൽ നിറഞ്ഞ് നമ്മൾ പാട്ടുകൾ പാടുന്നു, ആത്മാവിൽ നിറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുന്നു, ആത്മാവിൽ നിറഞ്ഞ് സംസാരിക്കുന്നു, ആത്മാവിൽ നിറഞ്ഞ് നമ്മൾ പരസ്പരം സ്നേഹിക്കുന്നു, കൂട്ടായ്മ ആചരിക്കുന്നു, ആത്മാവിൽ നിറഞ്ഞ് നമ്മൾ സ്നേഹത്തോടെ സന്തോഷത്തോടെ ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷകൾ ചെയ്യുന്നു, നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നു, എല്ലാം ആത്മാവിൽ ആത്മാവിൽ ആത്മാവിൽ. സഹോദരങ്ങളെ, ഇതാണ് ക്രൈസ്തവ ജീവിതം. ഈ ഒരു ജീവിതത്തിലേക്കാണ് നമ്മെ സ്വർഗം വിളിച്ചിരിക്കുന്നത്. അപ്പോസ്തല പ്രവർത്തനങ്ങൾ 4:31 വന്ന് പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ അവർ സമ്മേളിച്ച സ്ഥലം കുലുങ്ങി, അവരെല്ലാവരും ആത്മാവിൽ നിറഞ്ഞു, ആത്മനിറവോടെ ധൈര്യപൂർവം സുവിശേഷം പ്രഘോഷിച്ചു. ആത്മാവിൽ നിറഞ്ഞ് അവർ വചനം പ്രഘോഷിക്കുകയാണ് ധൈര്യപൂർവം. അപ്പോസ്തല പ്രവൃത്തി 4:33 വരിക, അവരെല്ലാവരുടെ മേൽ ദൈവത്തിന്റെ കൃപാവരം സമൃദ്ധമായി, അവരെല്ലാവരുടെ മേലും ആത്മാവിന്റെ കൃപാവരം സമൃദ്ധമായി, അവരെല്ലാവരുടെ മേൽ ആത്മാവിന്റെ ശക്തി ഉണ്ടായിരുന്നു, ആത്മാവിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു, അവർ ആത്മനിറവോടെ ജീവിച്ചു. എന്റെ സഹോദരങ്ങളെ, പെന്തക്കോസ്ത ദിനത്തിൽ ശക്തമായൊരു അഭിഷേക പകർച്ചയാൽ നിറയപ്പെട്ടവരായിരുന്നു ഇവരെ. പിന്നെ എന്തിനാണ് വീണ്ടും വീണ്ടും ഇവർ ആത്മാവിൽ നിറയുന്നത്, വീണ്ടും വീണ്ടും ആത്മശക്തി പ്രാപിച്ച് ജീവിക്കുന്നത്? അതിനർത്ഥം എന്താ? നമ്മൾ ഒരിക്കൽ പരിശുദ്ധാത്മ അഭിഷേകം ശക്തമായി അനുഭവിച്ചവരാണെങ്കിലും അതുകൊണ്ട് മാത്രമായില്ല, ഈ അഭിഷേക സമൃദ്ധിയിൽ ദിനംതോറും നമ്മൾ ജീവിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതങ്ങൾ കർത്താവിനും കർത്താവിൻ്റെ സഭയ്ക്കും പ്രയോജനപ്പെടുന്നത്. ഹല്ലേലൂയ.
എൻ്റെ സഹോദരങ്ങൾ, നമ്മുടെ കുടുംബത്തിന് ഒരപ്പൻ എന്ന നിലയിൽ, ഒരു അമ്മ എന്ന നിലയിൽ, ഒരു ഭാര്യ, ഭർത്താവ്, സഹോദരൻ, സഹോദരി, മകൻ, മകൾ എന്ന നിലയിൽ നമ്മുടെ ജീവിതം എപ്പോഴാണ് അനുഗ്രഹമായി മാറുന്നത്? നമ്മൾ ആത്മാവിൽ നിറഞ്ഞ് ജീവിക്കുമ്പോൾ. ആത്മനിറവുള്ള അപ്പൻ, ഓ എത്ര എത്ര ബ്ലെസ്ഡ് ആണത്! ആത്മനിറവുള്ള അമ്മ, ആത്മനിറവുള്ള ഭാര്യ, ഭർത്താവ്, സഹോദരങ്ങൾ, മക്കൾ. എൻ്റെ സഹോദരങ്ങളെ, ഇതാണ് നമ്മുടെ കുടുംബങ്ങളെക്കുറിച്ചുള്ള കർത്താവിൻ്റെ സ്വപ്നം. അവരെല്ലാവരുടെ മേലും ആത്മാവിൻ്റെ കൃപാവരം സമർത്ഥമായി ഉണ്ടായിരുന്നു. എല്ലാവരും ആത്മാവിൽ ജീവിച്ചു, ആത്മനിറവിൽ അവർ വ്യാപരിച്ചു. അപ്പോസ്തല പ്രവർത്തനങ്ങൾ 6:5 വരിക. അവിടെ ആദിമ സഭയിൽ ഡീക്കന്മാരെ തെരഞ്ഞെടുക്കുകയാണ്. എന്താണ് ഈ ഡീക്കന്മാരുടെ സവിശേഷത? തിരുവചനം സാക്ഷ്യപ്പെടുത്തുന്നു, അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാലും വിശ്വാസത്താലും നിറഞ്ഞവരായിരുന്നു. എസ്സഫാനോസ്, പീലിപ്പോസ്, അവരുടെ പേരുകൾ അവരുടെ വചനത്തിൽ വിവരിക്കുന്നുണ്ട്. അവരെല്ലാവരും ആത്മാവിനാലും വിശ്വാസത്താലും നിറഞ്ഞവരായിരുന്നു. ആദിമ സഭയിൽ ഡീക്കൻ മിനിസ്റ്റർ ചെയ്തവര് പരിശുദ്ധാത്മാവിൻ്റെ തീക്കാറ്റുകളായിരുന്നു. ആത്മാവിൻ്റെ ചൂടുള്ള സാന്നിധ്യം സ്വന്തമാക്കിയവരായിരുന്നു. അവർ സത്യവിശ്വാസം ജീവിക്കുകയും പ്രഘോഷിക്കുകയും ചെയ്തവരാണ്. എന്തുകൊണ്ടാണ് സാധ്യമായത്? അവർ ആത്മനിറവോടെ ജീവിച്ചതുകൊണ്ടാണ്. അപ്പോസ്തല പ്രവൃത്തി 6:8 വാ. അവിടെ സഭയുടെ ആദ്യത്തെ രക്തസാക്ഷി എസ്സഫാനോസിനെ കുറിച്ച് കാണാം. തിരുവചനം സാക്ഷ്യപ്പെടുത്തുകയാണ്, എസ്സഫാനോസ് ആത്മാവിൻ്റെ ശക്തിയിൽ നിറഞ്ഞ്, കൃപാവരങ്ങളിൽ നിറഞ്ഞ് ജനമധ്യത്തിൽ വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിച്ചു. ആത്മാവിൽ നിറഞ്ഞ്, എല്ലാവരും ശ്രദ്ധിച്ച്, ആത്മാവിൽ നിറഞ്ഞ്, ആത്മാവിൽ നിറഞ്ഞ് ജനമധ്യേ വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിച്ചു. സ്പിരിറ്റ് അവനെ ഉണർത്തുകയാണ്, സ്പിരിറ്റ് അവനെ ലീഡ് ചെയ്യുകയാണ്, ആത്മാവ് എസ്സഫാനോസിനെ ബലപ്പെടുത്തുകയാണ്, സ്ട്രെങ്തൻ ചെയ്യുകയാണ്. വലിയ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ പ്രവർത്തിക്കുവാൻ എസ്സഫാനോസിനെ ഹോളി സ്പിരിറ്റ് അനോയിന്റ് ചെയ്യുകയാണ്. സഹോദരങ്ങളെ, ഈ ഒരു അഭിഷേകത്തിലേക്ക് നമ്മുടെ ജീവിതങ്ങൾ വരണം. പാപം നിറഞ്ഞ ലോകത്തിൽ, തിന്മ നിറഞ്ഞ കാലഘട്ടത്തിൽ, എല്ലാവിധത്തിലുള്ള ദുഷിപ്പും മ്ലേച്ഛതയും അതിൻ്റെ ക്ലൈമാക്സിൽ എത്തി നിൽക്കുന്ന ഈ നാളുകളിൽ കൃപയിലും വിശുദ്ധിയിലും വിശ്വാസത്തിലും സത്യപ്രബോധനങ്ങളിലും നമുക്ക് ജീവിക്കാൻ പറ്റണമെങ്കിൽ ആത്മാവിൻ്റെ നിറവും ശക്തിയും കൂടിയെത്തീരൂ. അപ്പോസ്തല പ്രവർത്തനം 9:11 വരിക. അവിടെ വചനം എന്താ പറയുന്നത്? അനന്യാസ് സാവുൾ എന്ന ചെറുപ്പക്കാരെ അരികിൽ ചെന്ന് പറയാണ്, നീ പരിശുദ്ധാത്മാവിൽ നിറയപ്പെടുവാൻ, നിനാത്മാവിൽ അഭിഷേകം ചെയ്യുവാനാണ് കർത്താവ് എന്നെ നിന്റെ അരികിലേക്ക് അയച്ചിരിക്കുന്നത്. സാവുളെ, നീ പരിശുദ്ധാത്മാവിൽ നിറയപ്പെടുവാൻ കർത്താവ് എന്നെ നിന്റെ അരികിലേക്ക് അയച്ചിരിക്കുകയാണ്. നീ ആത്മാവിൽ നിറഞ്ഞ് കർത്താവിൻ്റെ ധീരതയോടെ സാക്ഷ്യം നൽകണം. അപ്പോസ്തല പ്രവൃത്തി 9:22 വരിക. വചനം പറയുന്നു, സാവുളാകട്ടെ ആത്മാവിൽ നിറഞ്ഞ് അവൻ കൂടുതൽ കൂടുതൽ ശക്തി ആർജിച്ച്, മോർ പവർ, മോർ അനോയിന്റിങ്, കൂടുതൽ കൂടുതൽ അധികമായ ശക്തി, അധികമായ അഭിഷേകം പ്രാപിച്ച് യേശു ക്രിസ്തുവിനെ ധീരതയോടെ പ്രഘോഷിച്ചു. ഹല്ലേലൂയ. സഹോദരങ്ങളെ, ഈ ഒരു അഭിഷേകം നമുക്ക് ഈ നാളുകളിൽ ആവശ്യമാണ്. ഈ കാലഘട്ടത്തിൽ കർത്താവിനെ ഉയർത്തുവാൻ, കർത്താവായ യേശുവിനെ സാക്ഷ്യം നൽകുവാൻ ഈ ഒരു ആത്മനിറവ് നമുക്ക് ആവശ്യമാണ്. അപ്പോസ്തല പ്രവർത്തനം 10:44 വരിക. പത്രോസ് കൊർന്നിലിയോസിനെ വീട്ടിൽ സമ്മേളിച്ചിരുന്ന ജനത്തോട് കർത്താവിൻ്റെ സുവിശേഷം അറിയിക്കുകയാണ്. പത്രോസ് തിരുവചനം പ്രഘോഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരുടെ മേൽ ആത്മാവ് ഇറങ്ങി വരികയാണ്. അവരെല്ലാവരും ആത്മാവിൽ നിറഞ്ഞു, ആത്മാവിൽ നിറഞ്ഞു, ആത്മാവിൽ നിറഞ്ഞു. ഈ നിറവാണ് സഹോദരങ്ങളെ ഇന്ന് നമുക്ക് ആവശ്യം. നമുക്ക് എത്ര പേർക്ക് ഇത് മനസ്സിലാകുന്നുണ്ട്? ആത്മാവിൽ നിറയപ്പെട്ട വിശ്വാസികളായി നമ്മൾ മാറണം. ആത്മശക്തിയിൽ ജീവിക്കുന്നവരായി നമ്മൾ മാറണം. നമ്മുടെ വ്യക്തി ജീവിതം, നമ്മുടെ കുടുംബം, നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ തലമുറ, നമ്മുടെ കൂട്ടായ്മകൾ, നമ്മുടെ സമൂഹം, നമ്മുടെ സഭ മുഴുവനിലും ഈ അഭിഷേകത്തിൻ്റെ ശക്തി നിറയണം. ആത്മാവിൻ്റെ തീ പടരണം. പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്ന ഒരു സ്പാർക്ക് നമ്മുടെ ജീവിതത്തിലെല്ലാ ഇടങ്ങളിലും വ്യാപരിക്കണം. സഹോദരങ്ങളെ, ഇതാണ്
നമ്മെ കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി. വീണ്ടും ദൈവജനത്തിലോട്ട് വരിക. അപ്പോസ്തല പ്രവർത്തനങ്ങൾ 11:24. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ദൈവമനുഷ്യനാണ് ആദിമ സഭയിലെ ഭർണബാസ്. ഭർണബാസിനെ കുറിച്ച് എന്താണ് ആത്മാവ് സാക്ഷ്യപ്പെടുത്തുന്നത്? അവൻ പരിശുദ്ധാത്മാവിനാലും വിശ്വാസത്താലും നിറഞ്ഞ ഒരു നല്ല മനുഷ്യനായിരുന്നു. എ ഗുഡ് മാൻ, കൃപയുള്ള മനുഷ്യൻ, ആത്മനിറവുള്ള മനുഷ്യൻ, ആത്മസാന്നിധ്യമുള്ളവൻ, ആത്മാവിൻ്റെ ശക്തിയിൽ ജീവിച്ച ഒരു നല്ല മനുഷ്യനാണ് ഭർണബാസ് എന്ന് സ്വർഗം സാക്ഷ്യപ്പെടുത്തുകയാണ്. ഇതാണ് യഥാർത്ഥ ക്രിസ്ത്യാനി, ഇതാണ് യഥാർത്ഥ കത്തോലിക്കൻ. സഹോദരങ്ങളെ, ഈ അഭിഷേക നിറവിലേക്ക് നമ്മൾ വരേണ്ട സമയമാണ് ഈ കാലം. അപ്പോസ്തല പ്രവർത്തനം 13:9 വരിക. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് സാവുൾ അവനെ സൂക്ഷിച്ചു നോക്കി, ആത്മനിറവോടെ സൂക്ഷിച്ചു നോക്കുകയാണ്. ഇന്ന് വലിയ ശ്രേഷ്ഠമായൊരു അനുഭവമാണത്. നോട്ടത്തിൽ വരെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം, ആത്മാവിൽ നിറഞ്ഞവനെ സൂക്ഷിച്ചു നോക്കി. നമ്മൾ ചിലരെ കണ്ടിട്ടില്ലേ, ചിലർ നോക്കുമ്പോൾ ചില പൈശാചിപ്പെട്ട് വിട്ടുപോകും, അവിടെ ഡെലിവറൻസ് ഉണ്ടാകും, ദൈവകൃപ വ്യാപരിക്കും. ആ വ്യക്തികൾ പലപ്പോഴും ആത്മാവിൽ നിറയപ്പെടുന്ന അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതാ നോട്ടത്തിൻ്റെ ശക്തിയല്ല, ആ നോട്ടത്തിൽ ആത്മസാന്നിധ്യമുണ്ട്, ആത്മാവിൻ്റെ ശക്തിയുണ്ട്. സഹോദരങ്ങളെ, ആത്മാവിൽ നിറഞ്ഞ് സൂക്ഷിച്ച് പൗലോസ് നോക്കുകയാണ് ആ മന്ത്രവാദിയെ. അവന് മാനസാന്തരം ഉണ്ടാവുകയാണ്. വീണ്ടും അപ്പോസ്തല പ്രവർത്തനം 13:52 തിരുവചനം സാക്ഷ്യപ്പെടുത്തുന്നു, അവർ പരിശുദ്ധാത്മാവിനാലും ആനന്ദത്താലും നിറഞ്ഞവരായി. അവർ ആത്മാവിനാലും ആത്മാവിൻ്റെ ആനന്ദത്താലും നിറഞ്ഞവരായി. ആരെ? അന്ത്യോക്യയിലെ ക്രൈസ്തവരെ. സഹോദരങ്ങളെ, എത്രയോ ഇടങ്ങളിൽ നമുക്ക് ഇതുപോലെ ആത്മാവിൽ നിറഞ്ഞു, ആത്മാവിൽ നിറഞ്ഞു, ആത്മാവിൽ നിറഞ്ഞു, ആത്മശക്തിയിൽ വ്യാപരിച്ചു, ആത്മാവിൻ്റെ അഭിഷേകം വെളിപ്പെട്ടു. എത്രയോ ഇടങ്ങളിൽ നമ്മ അപ്പോസ്തല പ്രവർത്തനങ്ങളിൽ തന്നെ നമുക്ക് ഈ വചനങ്ങൾ കാണുവാൻ കഴിയും. ഇതാണ് കർത്താവ് ആഗ്രഹിക്കുന്ന ആത്മീയ ജീവിതം, ഇതാണ് യഥാർത്ഥത്തിലുള്ള ക്രിസ്തീയ ജീവിതം. കാലത്തിന് പ്രത്യേകത മനസ്സിലാക്കി, ഏലിയായിൽ നിന്ന് ഏലീഷ ആ ഡബിൾ പോർഷൻ അനോയിന്റിങ് പ്രാപിച്ചതുപോലെ ഈ കാലഘട്ടത്തിന് തിന്മകൾക്കെതിരെ പടപൊരുതുവാൻ, പിശാചിന്റെ പിടിയിലായിരിക്കുന്ന അസംഖ്യം ആത്മാക്കളെ കർത്താവിനായി വീണ്ടെടുക്കുവാൻ, നിത്യതയുടെ ദർശനത്തിലേക്ക് തലമുറയെ നയിക്കുവാൻ, നിത്യജീവന്റെ സുവിശേഷം ആത്മനിറവോടെ ഈ തലമുറയോട് പ്രഖ്യാപിക്കുവാൻ. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, എനിക്കും നിങ്ങൾക്കും ഈ അഭിഷേകം കൂടിയേ തീരൂ. ആത്മാവിൽ നിറഞ്ഞ്, ആത്മാവിൽ നിറഞ്ഞ് അവർ ജീവിച്ചതുപോലെ ഈ തലമുറയിൽ നമുക്കും ആത്മനിറവോടെ വ്യാപരിക്കാം. ഈ വർഷത്തെ പെന്തക്കോസ്ത അതിനായി നമ്മെ പ്രാപ്തമാക്കട്ടെ. പെന്തക്കോസ്തയിൽ നമ്മൾ പ്രാപിച്ചെടുത്ത അഭിഷേകം ഇതിലേക്ക് നമ്മെ നയിക്കട്ടെ. വ്യക്തിപരമായി നമ്മുടെ നിയോഗങ്ങളെയും നമ്മുടെ കുടുംബത്തിലെ സകല ആവശ്യങ്ങളെയും നാം ഓരോരുത്തരെയും നമ്മുടെ കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആഹത്വമേ മഹത്വമേ മഹത്വത്തിൻ്റെ